നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജഡ്ജി ജസ്റ്റിസ് ആയിട്ടുള്ള ദേവൻ രാമചന്ദ്രൻ, സാധാരണക്കാർക്കിടയിൽ പോലും ഇപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് നന്നായി തന്നെ അറിയാം. അദ്ദേഹം ഹൈക്കോടതിയിൽ എടുക്കുന്ന ഓരോ തീരുമാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ, ഓരോ കാര്യങ്ങളിലും അദ്ദേഹം സ്വീകരിക്കുന്ന വ്യക്തത, ഇവയെല്ലാം തന്നെ എല്ലാം ഇപ്പോഴും ചർച്ചയാകാറുണ്ട്. ഏറ്റവും ഒടുവിലായി ഡോക്ടർ വന്ദനദാസിൻ്റെ കൊലപാതകം, അതുപോലെ തന്നെ അതിന് മുൻപ് നടന്ന ബോട്ടപകടം, സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും വ്യക്തമായി തന്നെ ഒരു അഭിപ്രായം ഹൈക്കോടതിയിലെടുക്കുന്ന ഒരു വ്യക്തിയാണ് ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കിടയിലും എല്ലാ ആൾക്കാർക്കിടയിലും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എന്ന വ്യക്തി ഏറെ പ്രാധാന്യപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തെ, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങളെ, അദ്ദേഹത്തിൻ്റെ നീതിന്യായത്തെ, അല്ലെങ്കിൽ അദ്ദേഹം എടുക്കുന്ന ഓരോ തീരുമാനത്തെയും അത്ര കണ്ട് ബഹുമാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹത്തിൻ്റെ തീരുമാനത്തിനെതിരെ ഏറ്റവും കൂടുതൽ രോക്ഷാകുലരാകുന്നത് ആരാണ് എന്ന് നമുക്ക് വ്യക്തമായി തന്നെ അറിയാം. ഇപ്പോഴിതാ ആ രോക്ഷാകുലരാകുന്ന ആ സംഘത്തിൽ നിന്നും ഒരു വ്യക്തി, അതും അഖിലേന്ത്യാ പ്രസിഡന്റ് തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ രൂക്ഷ വിമർശനവുമായാണ് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP സാനു ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ദേവൻ രാമചന്ദ്രൻ കേന്ദ്ര സർക്കാരിന് വിധേയമായി പ്രവർത്തിക്കുകയാണ് എന്ന് സാനു ആരോപിക്കുകയാണ്. സുപ്രീം കോടതിയിലെ പല ജഡ്ജിമാരും ഇത്തരത്തിൽ പ്രവർത്തിച്ചവരുമാണ്. ദേവൻ രാമചന്ദ്രന്റെ പല വിധികളിലും പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തവുമാകും. സ്ഥാനമൊഴിഞ്ഞാൽ ലഭിക്കുന്ന സ്ഥാനമാനങ്ങൾക്കായാണോ അദ്ദേഹം പ്രവർത്തിക്കുന്നത് എന്ന് വിരമിച്ചു കഴിഞ്ഞാൽ മാത്രമേ പറയാൻ സാധിക്കൂ എന്നും സാനു ആരോപിക്കുകയാണ്. ഇടതുപക്ഷ വിരുദ്ധതയുടെയും കേരള ഗവൺമെന്റിനോടുള്ള വിരുദ്ധതയുടെ തിമിരം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ എല്ലാ വിധിന്യായങ്ങളിലും കാണാൻ കഴിയും. കുറെ കാലമായി വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അദ്ദേഹമാണ് സിംഗിൾ ബെഞ്ചായിരിക്കുന്നത്. അതിലെല്ലാ വിധികളിലും അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും സമാനയുക്തിക്ക് നിരക്കുന്നതായിരുന്നില്ല. അതുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോകുമ്പോൾ വിധികൾ മാറുന്നതെന്നും സാനു പറയുകയാണ്. എന്തായാലും സാധാരണക്കാർ പറയുന്നത് സാധാരണക്കാരുടെ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടിയെന്ന് സംസാരിക്കുകയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എല്ലാ ഇപ്പോഴും ചെയ്യുന്നത്. ഇത് ഒരു കാരണവശാൽ നടക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല എന്നാണ് പല സംഭവ വികാസങ്ങളിലും അദ്ദേഹം എടുത്തിരുന്ന നിലപാടുകൾ. നമ്മുടെ നാട്ടിലെ റോഡ്, റോഡിലുണ്ടാകുന്ന കുഴികൾ, അതുപോലെ തന്നെ സാധാരണക്കാരൻ്റെ നടത്തത്തിന് പോലും തടസ്സമായി നിൽക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ തുടങ്ങിയ എല്ലാ കാര്യങ്ങളിലും എവിടെയെല്ലാം സർക്കാരിനെ നിശിതമായി തന്നെ വിമർശിക്കാൻ കഴിയുമോ അവിടെയെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എല്ലാ ഇപ്പോഴും എല്ലാവർക്കും പ്രിയങ്കരനായ ഒരു ജഡ്ജിയായി മാറുന്നത്. പക്ഷെ അപ്പോഴും കരട് ഉള്ളത്, അല്ലെങ്കിൽ കല്ലുകടി ഉള്ളത് ഈ സംസ്ഥാന സർക്കാരിന് തന്നെയാണ്. സംസ്ഥാന സർക്കാർ സാധാരണക്കാർക്ക്, അല്ലെങ്കിൽ സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ ജീവിതം മുന്നോട്ട് പോകാനുള്ള, അവരുടെ ജീവിതം ഉന്നമനത്തിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഒരാളുടെയും ഒരു വിമർശനവും നേരിടാതെ പോകാൻ കഴിയുമായിരുന്നല്ലോ. അപ്പോഴാണ് എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്നുള്ളതാണ് കാര്യം. അത് എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി എന്നത് അത് ചിന്തിക്കുന്നവരുടെ അല്ലേ പ്രശ്നം. പക്ഷേ വിമർശിക്കേണ്ടത്, വിമർശിക്കാതെ പോകുന്നത് ശരിയല്ലാത്ത കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ വിമർശിക്കാൻ ആളുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ചില കാര്യങ്ങളൊക്കെ തന്നെ ആ രീതിയിൽ കൊണ്ടുപോകുന്നതെന്ന് പറയുന്നവരും തീരെ കുറവല്ല. ചില സമയങ്ങളിലൊക്കെ തന്നെ പ്രതിപക്ഷമായി അദ്ദേഹം മാറും. എന്നാൽ പ്രതിപക്ഷമല്ല, സംസ്ഥാനത്തെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടല്ലോ എന്ന് പറയുന്നവരാണ്. ഹൈക്കോടതിയിലെ ദൈവത്തിൻ്റെ ശബ്ദം എന്ന് പോലും അദ്ദേഹത്തെ നമ്മൾ പലപ്പോഴായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. അത് അദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ തന്നെയാണ്. എന്തായാലും ഇത്തരത്തിൽ അഖിലേന്ത്യാ പ്രസിഡന്റ്, SFI അഖിലേന്ത്യാ പ്രസിഡന്റ് VP സാനു ഇത്തരത്തിലൊരു പരാമർശം കൊണ്ടുവരാനുള്ള കാരണം എന്തൊക്കെയാണ് എന്നത് കൂടി കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഈ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രനെതിരെ ഉന്നയിക്കുന്ന ഈ വിമർശനം, അതിനെന്തായാലും ഒരു മറുപടി അദ്ദേഹം കൊടുക്കാതിരിക്കില്ല. അദ്ദേഹം ഏതെങ്കിലും ഘട്ടത്തിലെങ്കിലും അതിനൊരു മറുപടി കൊടുക്കുമെന്ന് തന്നെ വ്യക്തമാണ്.